കൂടെ പ്ലാൻ ചേഞ്ച് ചെയ്യുമ്പം അവർക്ക് ലേബറിൽ ചേഞ്ച് വരും. പൂജാമുറി ചേഞ്ച് ചെയ്ത് ഇനിയിപ്പോൾ ബെഡ്റൂം ആക്കി കിച്ചൺ മുകളിലേക്ക് ആക്കുമ്പം നമുക്ക് ആദ്യം പ്ലാൻ ഇടണമായിരുന്നു. അല്ലെങ്കിൽ ഇതിപ്പം ബെഡ്റൂമും ഒരു ബെഡ്റൂമും കൺസൾട്ടിങ് ബാക്കിൽ കൂടി പേഷ്യൻസിനെ വരുത്താം. ആ ഫ്രണ്ടിൽ ഡിസ്റ്റർബ് ചെയ്യണ്ട. പേഷ്യൻസ് പല രീതിയിലുള്ള ആൾക്കാർ വരുമല്ലോ, അപ്പോൾ ഫ്രണ്ടിൽ കൂടി നമുക്ക് വരുത്തണ്ട. അപ്പോൾ അതങ്ങോട്ട് കൺസൾട്ടിങ് ആക്കിയിട്ട് അവിടെ പുറത്ത് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, ഒരു സിറ്റ് ഔട്ട് ഇരുന്നോട്ടെ. പിന്നെ അവിടുന്ന് ബാക്കിൽ നിന്ന് കയറി നമുക്ക് വരുകയും ചെയ്യാം ഓഫീസായിട്ട്. എന്നിട്ട് കിച്ചണും ഡൈനിങ് റൂമും രണ്ടാം നിലയിലേക്ക് ആക്കുക. അത് ഇനിയിപ്പോൾ ആർക്കും അയക്കുന്നില്ല. ഇനി ഫിനിഷ് ആയിട്ടേ അയക്കുള്ളൂ. ഇനി വീട് പണി കഴിഞ്ഞേ അയക്കുള്ളൂ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരും ചെയ്യുന്നില്ല. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ കിച്ചൺ അടി വെക്കണം എന്ന് ആരും ഒന്നും പറയുന്നില്ല. കിച്ചൺ അടി വരണം നിയമം വല്ലതും ഉണ്ടോ? പിന്നെ അതല്ല, വയസ്സും പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കുക്കിങ്ങിന് വയസ്സുള്ള ആൾക്കാർ തന്നെയാണെങ്കിൽ അവർ മുകളിൽ തന്നെയല്ലേ. അവിടെ പ്ലേറ്റൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അന്നേരം മക്കളല്ലേ, അന്നേരം സെർവൻസിനെ നിർത്തിക്കണം. അവനവൻ തന്നെ പാചകം ചെയ്യുമ്പോൾ മുകളിൽ തന്നെ താമസാക്കണം. അവരെ മൂന്നാം നില ഇട്ടിരിക്കുക. 50 കൊല്ലം കഴിഞ്ഞുള്ള കാര്യം ഇപ്പം ചിന്തിക്കേണ്ട കാര്യമില്ല. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. ഡൈനിങ് റൂം മോളിൽ വരുന്നത് ഒരു പുതിയ ഐഡിയ വേണം, നല്ലതുമാണ്. നമുക്ക് കാറ്റൊക്കെ കൊണ്ട് മുകളിൽ ഇരുന്ന് സീനറിയൊക്കെ കണ്ടിരുന്ന് കഴിക്കാം. ഇത് പൂജാമുറിക്ക് ഡിസ്റ്റർബൻസ് വരത്തില്ല. നോൺ വെജ് ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എങ്ങനെ വന്നാലും സ്മെല്ലും ഒക്കെ ഈ ഹോളിലേക്കും ഇരിക്കുന്നവർക്കൊക്കെ വരും. അത് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ പൂജയുള്ള വീടും കൂടി ആയതുകൊണ്ട് അത് നമുക്ക് നല്ല കാര്യം അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാന്നേ, ശകലം മൂലം പേയ്മെൻറ്റ് കൂടുതൽ വരും. അല്ല, അത് നമ്മൾ ഡിസൈഡ് ചെയ്തല്ലോ. ഇനിയിപ്പോൾ കോൺട്രാക്ടർക്ക് ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ പൈസ കൊടുക്കുമെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പ്ലാൻ ചെയ്യുന്നത് നേരത്തെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് ബെഡ്റൂം ആവും, ബെഡ്റൂമും കൺസൾട്ടിങ് റൂമും ആവും. മുകളിൽ കിച്ചണും ഡൈനിങ് ഹോളും മുകളിൽ 2 ബെഡ്റൂം വേറെ അല്ലേ? അല്ല, ഒരു സ്പേസ് ഉണ്ട്. അപ്പം മൊത്തം പറയുമ്പോൾ മുകളിൽ 2 ബെഡ്റൂമും കിച്ചണും ഡൈനിങ് റൂമും പിന്നെ ബാൽക്കണിയും വരും. അതാണ് ഇപ്പോഴത്തെ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് പണിയുമ്പം പിന്നെയും പണിയാം. തവളകൾ വെള്ളത്തിൻ്റെ നിറം വന്നിട്ടുണ്ട് കേട്ടോ. പായലിൻ്റെ നിറം വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ടല്ലോ, ബെഡ്റൂമിനുള്ള സ്പേസ് ഉണ്ട്. അതിനാണല്ലോ നമ്മളിപ്പോൾ വന്നത് നോക്കാൻ. അതിന് വേറെ തടസ്സങ്ങൾ വല്ലതും ഉണ്ടോയെന്ന് കോൺട്രാക്ടറോട് ചോദിക്കണം. വേറെ വല്ല വാസ്തു പ്രകാരം എന്തേലും അങ്ങനെ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കണം.
വാസ്തുവിൻ്റെ പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ പിന്നെ വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. എക്സ്പെൻസ് ശകലം കൂടുതൽ വരുമായിരിക്കും. അത് സൂപ്പർ ഐഡിയയാണ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മുകളിൽ ഇരുന്ന് സീനറിയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കാം. അതുപോലെ അടിയിൽ ഇതെല്ലാം കൂടി വരുമ്പോഴുള്ള കൺജഷൻ മാറ്റുകയും ചെയ്യാം. ബെഡ്റൂമും കൂടി കിച്ചണും ഡൈനിങ് ഹാളും കൂടി വരുമ്പോഴത്തേക്ക് ഒരു ബെഡ്റൂം എടുക്കാൻ പറ്റാതെ വരുന്നു. ഇതാകുമ്പം 2 ബെഡ്റൂം അടിയിൽ വരും, പിന്നെ വലിയ ഹാളും വരും. അത് ഐഡിയയാണ്.